എങ്ങനെയാണ് ഒരു വീഡിയോ കംപ്രസ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി ഞാൻ കംപ്രസ് ചെയ്യാൻ പോകുന്ന വീഡിയോ കാണിച്ചു തരാം. ഇത് ടൈലർ സ്വിഫ്റ്റിൻ്റെ ഒരു പാട്ടാണ്, വീഡിയോ സോങ് ആണ് ഇന്ന് ഞാൻ കംപ്രസ് ചെയ്യാൻ പോകുന്നത്. ഇത് 720p HD ഫയലാണ്. ഇതിന് 198 MB സൈസ് ഉണ്ട്. ഇത് കംപ്രസ് ചെയ്യാൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം പ്ലേ സ്റ്റോറിൽ പോകണം. പ്ലേ സ്റ്റോറിൽ പോയിട്ട് വീഡിയോ കംപ്രസർ പാണ്ട എന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഇതാണ് ആപ്പ്, വീഡിയോ കംപ്രസർ പാണ്ട റീസൈസ് ആൻഡ് കംപ്രസ് വീഡിയോ. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ആക്കണം. അപ്പോൾ നമ്മുടെ കംപ്രസ് ചെയ്യേണ്ട വീഡിയോ അതിൻ്റെ കൂടെ വന്ന് കിടപ്പുണ്ട്. നിങ്ങൾക്ക് വേണ്ട വീഡിയോ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ സെലക്ട് ചെയ്തിട്ട് 198 MB ആണ് ഇതിനുള്ളത്. നെക്സ്റ്റ് അടിക്കണം. നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറേ ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ഇതിനകത്ത് പല റെസൊല്യൂഷനെ നമുക്ക് വീഡിയോ കംപ്രസ് ചെയ്യാം. മീഡിയം ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ 360x640 എന്ന റെസൊല്യൂഷനിലാണ് ഇത് കംപ്രസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് HD വീഡിയോയോ അല്ലെങ്കിൽ 4K വീഡിയോ വല്ലതും ആണെങ്കിൽ കുറഞ്ഞ സൈസ് വാട്സാപ്പിൽ വല്ലതും ഷെയർ ചെയ്യണമെങ്കിൽ ഈ ഓപ്ഷൻ ആയിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയുടെ റെസൊല്യൂഷൻ കുറയാതെ, അതായത് HD വീഡിയോയിൽ തന്നെ സൈസ് മാത്രം കുറയ്ക്കുന്നതിനാണ് ലാർജ് ഫയൽ ജസ്റ്റ് കംപ്രസ് എന്ന ഓപ്ഷൻ കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്ര MBക്ക് താഴെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഫിറ്റ് ടു ഇമെയിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഒപ്റ്റിമൈസ് റെസൊല്യൂഷൻ ആൻഡ് ക്വാളിറ്റി ടു ചൂസ് ആൻഡ് ഫയൽ സൈസ്. ഈ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര MB അല്ലെങ്കിൽ എത്ര GB താഴെ വേണം നിങ്ങളുടെ ഫയൽ സൈസ് എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കിട്ടും. ഇമെയിൽ അയക്കാനാണെങ്കിൽ ജിമെയിലാണെങ്കിൽ 25 MB വരെ വീഡിയോ സെൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. വാട്സാപ്പിലാണെങ്കിൽ 16 MB വരെ പറ്റത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് സെൻഡ് ചെയ്യാനാണെങ്കിൽ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ തൽക്കാലം ഞാൻ സെലക്ട് ചെയ്യുന്നത് ലാർജ് ഫയൽ ജസ്റ്റ് കംപ്രസ് എന്നതാണ്. കാരണം എനിക്ക് ആ വീഡിയോ HD ഫോർമാറ്റിൽ തന്നെ വേണം. റെസൊല്യൂഷൻ കുറയാൻ പാടില്ല, സൈസ് മാത്രം കുറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ തൽക്കാലം ലാർജ് ഫയൽ ജസ്റ്റ് കംപ്രസ് ഓപ്ഷൻ കൊടുത്തിട്ട് കംപ്രസ് കൊടുക്കുന്നു. പാണ്ട ഈസ് സ്ക്വീസിങ് യുവർ ഫയൽ എന്ന് പറഞ്ഞൊരു കാണിക്കും. നമുക്കിങ്ങനെ ഇപ്പോൾ 1% ആയി, കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഇത് കംപ്രസ് ചെയ്തെടുക്കാൻ കുറച്ച് സമയം എടുക്കും, അതുകൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വീഡിയോ കംപ്രസ് ആയി കഴിഞ്ഞിട്ടുണ്ട്. 15 മിനിറ്റോളം എടുത്തു ഈ വീഡിയോ കംപ്രസ് ചെയ്യാൻ. നിങ്ങളുടെ ഫോണിൻ്റെ അനുസരിച്ച് ഇത് സമയം കൂടുകയും കുറയുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഫയൽ നോക്കിക്കഴിഞ്ഞാൽ ഒറിജിനൽ ഫയൽ 198 MB 720x1280 റെസൊല്യൂഷനിലാണിത്. കംപ്രസ്ഡ് ഫയലിന് സെയിം റെസൊല്യൂഷൻ തന്നെയാണ്. കണ്ടോ, 720x1280 റെസൊല്യൂഷൻ, സൈസ് 75 MB, അതായത് പാതിയിൽ കൂടുതൽ സൈസ് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇപ്പോൾ കമ്പയർ ബട്ടൺ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നമുക്ക് താഴെ കാണുന്നതാണ് ഒറിജിനൽ ഫയൽ, മുകളിൽ കാണുന്നത് കംപ്രസ്ഡ്. അപ്പോൾ അതിൻ്റെ 62% ഫയൽ സൈസ് സേവ് ചെയ്തു എന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒറിജിനൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇനി നമുക്ക് കംപ്രസ്ഡ് വീഡിയോ കണ്ടു നോക്കാം. കണ്ടോ, കംപ്രസ് ചെയ്യുന്നത് മനസ്സിലാക്കാൻ പോലും പറ്റില്ല. കാരണം സെയിം റെസൊല്യൂഷനിൽ തന്നെ ക്വാളിറ്റി തീരെ കുറയുന്നില്ല. നമ്മുടെ കംപ്രസ് ചെയ്ത് സൈസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 75 MB ഫയലാണ് മറ്റുള്ള സെയിം അപ്പോൾ നമുക്ക് കണ്ടപ്പോൾ ഇത് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. 198 75 MB ഫയൽ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫയൽ സേവ് ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഉണ്ടോ, നമുക്കിവിടെ താഴെ 4 ഓപ്ഷൻ കണ്ടിട്ടുണ്ട്. ബാക്ക്, റീപ്ലേസ്, ഷെയർ, സേവ്. ഈ റീപ്ലേസ് ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒറിജിനൽ വീഡിയോയെ റീപ്ലേസ് ചെയ്തിട്ട് ഈ കംപ്രസ് ചെയ്ത വീഡിയോ സേവ് ആകും. പക്ഷേ എനിക്കിപ്പോൾ അതല്ല, എനിക്ക് ഈ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് മതി. അതുകൊണ്ട് ഞാൻ സേവ് കൊടുക്കുന്നു. സേവ് കൊടുത്തു കഴിയുമ്പോൾ കംപ്രസ്ഡ് വീഡിയോ വിൽ ബി സേവ്ഡ് ടു സ്റ്റോറേജ്. ഇങ്ങനെ നിങ്ങൾക്ക് ഏതിനകത്തോട്ടാണ് വീഡിയോ സേവ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോൾഡർ സെലക്ട് ചെയ്യുക. ഇപ്പം ഞാനാണെങ്കിൽ എൻ്റെ മൂവീസ് എന്ന് പറഞ്ഞ ഒരു ഫോൾഡറിനകത്തോട്ട് കൺഫേം ചെയ്ത് സേവ് കൊടുക്കുകയാണ്. ഓക്കെ, പ്ലീസ് വെയിറ്റ്. വീഡിയോ കംപ്രസ് ചെയ്ത് കഴിഞ്ഞ് സേവിങ് ഈസ് ഡൺ, എല്ലാം കഴിഞ്ഞു. ഇപ്പം നമുക്കിനി ഹോം പോയിട്ട് ഗാലറി ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, മൂവീസ് എന്ന് പറഞ്ഞ് കിടക്കുന്നിടത്ത് ഈ വീഡിയോ ഒന്ന് കിടക്കുന്നുണ്ട്. ഇതാണ് ഫയൽ. കണ്ടോ, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം 75 MB ഉള്ളൂ, സെയിം റെസൊല്യൂഷനാണ്. അപ്പം ടെസ്റ്റ് ഫയൽ എടുത്ത് കഴിഞ്ഞാൽ വേണ്ടേ, ഈ ഫയൽ 198 MB, ഇത്രയേ ഉള്ളൂ വീഡിയോ കംപ്രസ് ചെയ്തത്. സിമ്പിളാണ്, നല്ലപോലെ വർക്ക് ചെയ്യുന്നതാണ്.
നിങ്ങളുടെ വീഡിയോയുടെ ക്ലാരിറ്റി കുറയുന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.